അതിൽ കോടതിയുടെ ഭാഷ വളരെ ക്ലിയർ ആണ്. വി എക്സ്പെക്ട് ആൻഡ് ഹോപ്പ് ദാറ്റ് ദ ഗവൺമെന്റ് വിൽ നോട്ട്, അതായത് ഞങ്ങൾ പ്രതീക്ഷിക്കുകയും ആഗ്രഹിക്കുകയും ഇങ്ങനെയാണോ സാധാരണ കോടതി ഉത്തരവ് പറയുക, കൽപ്പന ഉറപ്പുകൾ ഇങ്ങനെയാണോ. മാത്രമല്ല കോടതി അതിനൊരു ന്യായീകരണം കൂടി പറയുന്നുണ്ട്, കേസ് കേന്ദ്ര സർക്കാർ തന്നെ ഈ സെക്ഷൻ റീകൺസിഡർ ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അതുമായി ബന്ധപ്പെട്ട പുതിയ കേസുകൾ എടുക്കുന്നത് അപ്രോപ്രിയേറ്റ് ആവില്ല, അത് മര്യാദയാവില്ല. അതുകൊണ്ട് ഒരു പ്രൊപ്രിയേറ്റഡ് ക്വസ്റ്റ്യൻ ആണ് കോടതി മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്യാതിരിക്കണം എന്ന് ആഗ്രഹിക്കുകയാണ്. അങ്ങനെ അവർ കേട്ടോളെന്ന് ഉറപ്പൊന്നുമില്ല എന്ന് കോടതിക്ക് പറയാം. വേണമെങ്കിൽ നാളെ വേണമെങ്കിൽ കേരളത്തിലെ പോലീസിനും 124A ഇപ്പോഴും IPC നിലനിൽക്കുന്നുണ്ടല്ലോ, വേണമെങ്കിൽ നാളെ കേരള പോലീസിന് വേണമെങ്കിൽ ഒരു കേസ് എടുക്കാം. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നും കോടതി പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ ഇത് മരവിക്കപ്പെട്ടു എന്ന് പറയുന്നതിന് യാതൊരു കാര്യമില്ല. ഇത് ഇന്ത്യയിലെ സെഡീഷൻ നിയമം 1962 കേദാർനാഥ് വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് ബീഹാർ കേസിൽ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് ശരിവെച്ചിട്ടുള്ളതാണ്. 124A അഞ്ചംഗ ഭരണഘടനാ സംഭവിക്കുന്നത് ഇത് ഭരണഘടനാ വിരുദ്ധമായിട്ട് ഉപയോഗിക്കപ്പെടുന്നുണ്ട് എന്നൊരു സാധ്യത കോടതി കാണുകയാണെങ്കിൽ ഇത് ലാർജർ ബെഞ്ചിന് പരിഗണനയ്ക്ക് വിടുകയാണ് വേണ്ടത്, ഒരു അഞ്ചംഗ ബെഞ്ചിനോ അല്ലെങ്കിൽ ഏഴംഗ ബെഞ്ചിനോ. അല്ലാണ്ട് 5-member ബെഞ്ച് പറഞ്ഞിട്ടുള്ള ഒരു വിധീനെ ഓവർ റൂൾ ചെയ്യാൻ 3-member ബെഞ്ചിന് സാധിക്കുകയില്ല. ഇന്ത്യയിൽ എത്രയോ വട്ടം ഈ 124A ആദ്യമായിട്ടല്ല ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുന്നത്, 124A അസാധുവാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരു കേസ് ഉണ്ടായിട്ടുണ്ട്. ഈ കേദാർനാഥ് വിധി വരുന്നത് ഏത് കേസിന് പകരമായിട്ടാണ്? നമ്മുടെ രാംനന്ദൻ വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് UP 1959 ഉണ്ടായ കേസാണ്. ആ കേസിൽ 124A അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ആണെന്ന് UP അലഹബാദ് ഹൈക്കോടതി വിധി പറഞ്ഞു. അതിനെ ഓവർ റൂൾ ചെയ്തുകൊണ്ടാണ് കേദാർനാഥ് സിംഗ് കേസിൽ 124A കോൺസ്റ്റിറ്റ്യൂഷണൽ ആണ് നിലനിൽക്കുന്നു പറഞ്ഞത്. അത് ഉപയോഗിക്കാനുള്ള ചില മാനദണ്ഡങ്ങളും അത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുമാണ് കേദാർനാഥ് കേസിൽ പറഞ്ഞത്. അത് ഇന്നും രാജ്യത്ത് നിലനിൽക്കുന്ന എക്സിസ്റ്റിംഗ് ലോ ആണ്, മനസ്സിലായില്ലേ? അപ്പോൾ കോടതിക്ക് ഈ കാര്യത്തിൽ ആദ്യം തന്നെ ഒബ്സർവേഷൻ, മറ്റേ ഫസ്റ്റ് ഹിയറിംഗ് നടത്തിയ സമയത്ത് തന്നെ ജസ്റ്റിസ് NV രമണ നടത്തിയിട്ടുള്ള ചില പരാമർശങ്ങൾ കോടതിയുടെ ഈ കാര്യത്തിലുള്ള താല്പര്യത്തെ കാണിക്കുന്നതായിരുന്നു. അതായത് ഇത് ഇല്ലാതെയാവേണ്ട ഒരു നിയമമാണ്, ഈ കാലഘട്ടത്തിന് യോജിക്കുന്നതല്ലെന്നുള്ളതാണ് കോടതിയുടെ കാഴ്ചപ്പാടെന്ന് വ്യക്തമായിരുന്നു. വളരെ Democracy, singing from the same songbook is not a benchmark of patriotism. People should be at liberty to show their affections towards their country in their own way, for doing the same. One might indulge in constructive criticism or debates, pointing out the loopholes in the policy of the government. Expressions used in such thoughts might be harsh and unpleasant to some, but that does not render the actions to be branded seditious. ഇത് ലോകമിഷൻ റിപ്പോർട്ടിലെ ഭാഗമാണ്. ലോകമിഷൻ റിപ്പോർട്ട് 2018 ലോകമിഷൻ റിപ്പോർട്ടിലെ പ്രസ്താവനയാണ് അങ്ങ് പറഞ്ഞത്. ഞാൻ അതിലേക്ക് ഞാൻ പറയട്ടെ, ഇത് 182 പഴക്കമുള്ള നിയമമാണ്. അത് ഇപ്പോഴും എങ്ങനെ നിലനിൽക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ, ഇത് 1870 നിർമ്മിക്കപ്പെട്ടിട്ട് പിന്നീട് 2014 രണ്ടാമത് റീസർഫസ് ചെയ്തിട്ടുള്ള നിയമമല്ല. ഈ ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഉണ്ടാക്കിയിട്ടുള്ള നിയമം, ഇന്ത്യൻ നിയമം ആയതിൻ്റെ പിന്നിലും ചില ചരിത്രങ്ങളുണ്ട്. 1947 ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് ശേഷം നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സമിതി റാറ്റിഫൈ ചെയ്തതിന് ശേഷമാണ്, 1950 ഇന്ത്യൻ പാർലമെൻറ്റ് അമെൻഡ് ചെയ്തതിന് ശേഷവും അംഗീകരിച്ചതിന് ശേഷമാണ് ഇത് നിയമം പ്രാബല്യത്തിൽ വന്നത്. അങ്ങനെയാണ് ഗവൺമെൻറ് ഓഫ് ബ്രിട്ടീഷ് ഇന്ത്യ എന്നത് മാറ്റിയിട്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ എന്നാക്കിയത്. 1950 1955 ട്രാൻസ്പോർട്ടേഷൻ ഓഫ് ലൈഫ് ആയിരുന്നു പണ്ട് ശിക്ഷ ഉണ്ടായിരുന്നത്. ഈ ട്രാൻസ്പോർട്ടേഷൻ ഓഫ് ലൈഫ് ശിക്ഷ മാറ്റിയിട്ട് ലൈഫ് ഇംപ്രിസൺമെന്റ് ആക്കിയത് 1955 എന്താ പറയുക, ജവഹർലാൽ നെഹ്റുവിന്റെ സർക്കാർ ഭരിക്കുന്ന സമയത്ത് ഇന്ത്യൻ പാർലമെന്റ് ആണ്. ആ സമയത്ത് താരാചന്ദ് ഗോപിദാസ് കേസ് നിങ്ങൾ എടുത്തു നോക്കണം. 1950 ഉണ്ടായിട്ടുള്ള താരാചന്ദ് ഗോപിദാസ് കേസ്, ഇന്ത്യൻ ഭരണഘടന രൂപീകരിക്കപ്പെട്ട സമയത്ത് സെഡീഷനെ ഡീക്രിമിനലൈസ് ചെയ്യണമെന്നും 124A എന്ന സെക്ഷൻ ഇനി തുടരേണ്ടതില്ലെന്നുമായിരുന്നു ലാർജർ കൺസെൻസസ് ഉണ്ടായിരുന്നത്. മാത്രമല്ല ആർട്ടിക്കിൾ 19 ഒരു അൺറെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഫ്രീഡം ആക്കി നിലനിർത്തണമെന്നും ഉണ്ടായിരുന്നു. അതിന് യാതൊരു തരത്തിലുള്ള പരിമിതികളും കൊണ്ടുവരരുതെന്നുണ്ടായിരുന്നു. താരാചന്ദ് ഗോപിദാസ് കേസിൽ പഞ്ചാബ് ഹൈക്കോടതി 124A അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ആണെന്ന് പറയുകയും അത് ആർട്ടിക്കിൾ 19 വയലേറ്റ് ചെയ്യുന്നു എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ 124A ഇല്ലാണ്ടായപ്പോൾ ഈ 124A മടക്കിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ആർട്ടിക്കിൾ 19 അമെൻഡ് ചെയ്ത് അതിന് ആർട്ടിക്കിൾ 19(2) എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ കൊണ്ടുവന്ന് 124
1924 റീഇൻസ്റ്റേറ്റ് ചെയ്തു. അതിനുശേഷം ഈ 1973 ഇന്ദിരാഗാന്ധിയുടെ സർക്കാർ ഭരിക്കുന്ന സമയത്താണ് ചരിത്രത്തിൽ ആദ്യമായിട്ട് 124A കോഗ്നിസബിൾ ആയിട്ടുള്ള ഒഫൻസ് ആയത്. ബ്രിട്ടീഷുകാർ ഭരിക്കുമ്പോൾ പോലും അത് നോൺ കോഗ്നിസബിൾ ഒഫൻസ് ആയിരുന്നു. മജിസ്ട്രേറ്റിൻ്റെ മുൻകൂർ അനുമതി ഇല്ലാണ്ട് അതിൽ കേസെടുക്കാൻ സാധിക്കുമായിരുന്നില്ല. ഇവിടെ പോലീസിന് സ്വമേധയാ കേസെടുക്കാനോ പരാതിയിൽ കേസെടുക്കാനോ സാധിക്കുന്ന തരത്തിൽ ഇതിനെ കോഗ്നിസബിൾ ഒഫൻസ് ആക്കിയത് 1973 സുപ്രീം കോടതിയുടെ ഇന്നത്തെ ഉത്തരവിനെ പോലും മാനിക്കേണ്ട കാര്യമില്ല. സർക്കാരുകൾക്ക് കേസെടുക്കാം, കോടതികൾക്ക് വിചാരണ തുടരാം. ഇനി കേസെടുത്ത ആളുകൾക്ക് കോടതിയെ സമീപിക്കുമ്പോൾ ആ കോടതികൾക്ക് തീരുമാനിക്കാം, അതിനപ്പുറത്തേക്ക് ഒന്നും സംഭവിക്കില്ല എന്ന് പറയുന്നു. പീനൽ കോഡിൽ ആ സെക്ഷൻ നിലനിൽക്കുന്നിടത്തോളം കാലം ആ സെക്ഷൻ ഉപയോഗിക്കാൻ രാജ്യത്ത് ഒരു തടസ്സമില്ല. സുപ്രീം കോടതിയുടെ വിധിയല്ല ഇവിടെ ഉണ്ടായിട്ടുള്ളത്, സുപ്രീം കോടതിയുടെ ഒരു ഒരു അപേക്ഷയോ അഭ്യർത്ഥനയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അത് ആ സെക്ഷൻ്റെ ഓപ്പറേഷനെ ഒരു നിലയ്ക്കും ബാധിക്കുന്നില്ല. നേരെ തിരിച്ച് ആ സെക്ഷൻ സ്ട്രൈക്ക് ഡൗൺ ചെയ്താലോ നാളെ സർക്കാർ ഈ സെക്ഷൻ അമെൻഡ് ചെയ്തുകൊണ്ട് മറ്റൊരു മട്ടിൽ, അതായത് ആർക്ക് വേണമെങ്കിലും രാജ്യദ്രോഹം ചെയ്തോട്ടെ, നമുക്ക് പറയാൻ പറ്റില്ല. ദുരുപയോഗം തടഞ്ഞു.